അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷനാണ്. സോ ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആ പേരിൽ തന്നെ ഉണ്ട്, ഇറ്റ് ഈസ് റിലേറ്റഡ് ടു നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത്. ഓക്കെ, ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷനും കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷനാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോഗരിതം ഓഫ് ആ റാൻഡം വേരിയബിൾ, ഇപ്പോൾ എക്സ് ഫോളോസ് എ ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ ലോഗ് എക്സ് ഫോളോസ് എ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്നാണ്. ഓക്കെ, സോ നോർമലി ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷന് ചില സമയത്ത് നമ്മൾ പറയാറുണ്ട് നമ്പർ ഓഫ് ഇൻഡിപെൻഡൻ്റ് അഡിഗ്ലി ഡിസ്ട്രിബ്യൂട്ടഡ് റാൻഡം വേരിയബിൾസ്, IID റാൻഡം വേരിയബിൾസിൻ്റെ പ്രോഡക്റ്റ് എന്തായിരിക്കും, ലോഗ് നോർമൽ ആയിരിക്കുമെന്ന്. ആൻഡ് ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ലോഗ് എക്സ് നമുക്ക് പോസിറ്റീവിന് കിട്ടുന്നതുകൊണ്ട് തന്നെ റാൻഡം വേരിയബിൾ എന്തായിരിക്കും, എപ്പോഴും പോസിറ്റീവായിരിക്കും. ആൻഡ് ഇറ്റ് സ്ക്യൂഡ് ആണ് ഈ ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഇനി ഇനി നമുക്ക് തിയറിയിലേക്ക് പോകാം. ഇഫ് എക്സ് ഈസ് എ റാൻഡം വേരിയബിൾ ആണ് എങ്കിൽ y ഈക്വൽ ടു ലോഗ് എക്സ്, ലോഗ് എന്ന് പറഞ്ഞാൽ ln ആണ്, നാച്ചുറൽ ലോഗരിതം. ln ഓഫ് എക്സ് ഈസ് നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ്, ദെൻ എക്സ് ഈസ് said to be distributed log normally. If y has a normal distribution, then തിരിച്ച് that is x is equal to e raised to y എന്ന് പറയുന്നത് എന്തായിരിക്കും, ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഓക്കെ, സോ എക്സ് ഈക്വൽ ടു ഇ റേസ് ടു വൈ, അതിൽ വൈ എന്ന് പറയുന്നത് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, എക്സ് എന്ന് പറയുന്നത് ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഇനി നമുക്ക് PDF ഓഫ് ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് നോക്കാം. ദാറ്റ് ഈസ് എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു നോർമലിൻ്റെ PDF 1/√2π, അത് അതുപോലെയുണ്ട്. സിഗ്മ അതുപോലെ ഉണ്ട്, കൂടാതെ ഒരു എക്സും കൂടിയുണ്ട്. ദാറ്റ് ഈസ് 1/√2π സിഗ്മ എക്സ് ഇൻറ്റു ഇ റേസ് ടു മൈനസ് എക്സ് മൈനസ് മ്യൂ ദ ഹോൾ സ്ക്വയർ ബൈ 2 സിഗ്മ സ്ക്വയർ ആയിരുന്നു നോർമലിന്. ഇവിടെ വരുമ്പോൾ എക്സിന് പകരം ലോഗ് എക്സ് മൈനസ് മ്യൂ ബൈ 2 സിഗ്മ സ്ക്വയർ എന്നായി മാറും. ആൻഡ് എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 0. ബാക്കി പാരാമീറ്റർ എല്ലാം പഴയ പോലെ തന്നെ. ഓക്കെ, സോ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 1/√2π സിഗ്മ ഇൻറ്റു എക്സ്, സിഗ്മ വരെ ആകുമ്പോൾ നോർമൽ, സിഗ്മ ഇൻറ്റു എക്സ് ആയപ്പോൾ ലോഗ് നോർമൽ, ഇ റേസ് ടു മൈനസ് എക്സിന് പകരം ലോഗ് എക്സ് മൈനസ് മ്യൂ ദ ഹോൾ സ്ക്വയർ ബൈ 2 സിഗ്മ സ്ക്വയർ. ഇനി ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷന് നമ്മളൊരു ഗ്രാഫ് വരച്ചാൽ ഈ രീതിയിലാണ്. ദറ്റ് ഈസ് മ്യൂ 4 ആയിട്ടും സിഗ്മയുടെ വേരിയേഷനും കാണിച്ചാണ് ഞാൻ വരച്ചേക്കുന്നത്. സിഗ്മ 1 ആണെങ്കിൽ പീക്കഡ് ആയിട്ട് വരും, സിഗ്മ 2 ആകുമ്പോൾ പീക്ക് കുറഞ്ഞ് ആൻഡ് സ്ക്യൂനെസ് കൂടി വരും. ഓക്കെ, so actually it was discovered by ഗാൾട്ടൺ ആൻഡ് മക്കാലിസ്റ്റർ ആണ്. ആൻഡ് കൂടുതൽ ഡിസ്കസ് ചെയ്തേക്കുന്നത് പക്ഷേ പിന്നീടാണ്, അതിന് ശേഷമാണ്. സോ നമുക്കതിൻ്റെ മീനും വേരിയൻസും ഡെറൈവ് ചെയ്യുന്നതിലേക്ക് പോവാം. എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു നമ്മൾ ആ PDF ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ ഇനി നമ്മളൊരു ചെറിയ ട്രാൻസ്ഫോർമേഷൻ കൊടുക്കുകയാണ്, ദാറ്റ് ഇസ് ലോഗ് എക്സ് ഈക്വൽ ടു വൈ എന്ന ട്രാൻസ്ഫോർമേഷൻ. സോ ലോഗ് എക്സ് ഈക്വൽ ടു വൈ എന്ന് കൊടുക്കുമ്പോൾ എക്സ് ഈക്വൽ ടു ഇ റേസ് ടു വൈ ആണ്, ദെൻ ഡി എക്സ് ഈക്വൽ ടു ഇ റേസ് ടു വൈ ഇൻറ്റു ഡി വൈ ആണ്. സോ ഞാൻ ആ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുകയാണ്, എക്സിന് ഇ റേസ് ടു വൈ കൊടുത്തു. ആൻഡ് 1/x ആണ് ഉള്ളത്, അതിനെ ഞാൻ മേളിൽ കൊണ്ട് ഇ റേസ് ടു മൈനസ് വൈ കൊടുത്തു, ഇ റേസ് ടു ലോഗ് എക്സിന് പകരം വൈ മൈനസ് മ്യൂ കൊടുത്തു, ആൻഡ് ഡി എക്സിന് പകരം ഇ റേസ് ടു വൈ ഡി വൈ കൊടുത്തു. ആൻഡ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കാണാം ഇ റേസ് ടു വൈ ഇ റേസ് ടു മൈനസ് വൈയും കൂടെ ക്യാൻസലായിപ്പോയി. ബട്ട് ഡി വൈയുടെ കൂടെ കിടക്കുന്ന ഒരു ഇ റേസ് ടു വൈ ഉണ്ട്, അതിങ്ങ് വരും. ദാറ്റ് ഈസ് ഇൻ്റഗ്രൽ ഇ റേസ് ടു വൈ 1/√2π. സോറി, അവിടെ ഒരു സിഗ്മ എനിക്ക് മിസ്സായിപ്പോയി, സിഗ്മ ഉണ്ട്. 1/√2π സിഗ്മ ഇ റേസ് ടു മൈനസ് വൈ മൈനസ് മ്യൂ ദ ഹോൾ സ്ക്വയർ ബൈ 2 സിഗ്മ സ്ക്വയർ ഡി വൈ. ദറ്റ് ഈസ് എക്സ്പെക്റ്റേഷൻ ഓഫ്, അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇറ്റ് ഈസ് എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു വൈ എന്നാണ്. നമ്മൾക്ക് പഠിച്ചതനുസരിച്ച് വൈ ഫോളോസ് എൻ മ്യൂ സിഗ്മ സ്ക്വയർ ആണ്. ആൻഡ് എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു ടി വൈ എന്ന് പറയുന്നത് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷനാണ്. സോ അതനുസരിച്ച് നമുക്ക് MXT കിട്ടും, ദറ്റ് ഈസ് ഇ റേസ് ടു മ്യൂ ടി പ്ലസ് ടി സ്ക്വയർ സിഗ്മ സ്ക്വയർ ബൈ 2. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു വൈ ആണ്, അഥവാ ടി ഈക്വൽ ടു 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ദറ്റ് ഈസ് ഇ റേസ് ടു മ്യൂ പ്ലസ് സിഗ്മ സ്ക്വയർ ബൈ 2. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ദറ്റ് ഈസ് എനിക്ക് PDF സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേക്കുന്നതിനകത്ത് എക്സ് മൈനസ് ദ ഹോൾ സ്ക്വയർ മിസ്സായിട്ടുണ്ട് ആൻഡ് സിഗ്മയും മിസ്സായിട്ടുണ്ട്. ചെയ്ത് നോക്കുമ്പോൾ അത് നോക്കി ചെയ്യണം. ആൻഡ് സിമിലർലി
നമുക്ക് എക്സ് ചെയ്ത പോലെ എക്സ് സ്ക്വയറും ചെയ്യാം. അതേ സബ്സ്റ്റിറ്റ്യൂഷൻ, അതേ ട്രാൻസ്ഫോർമേഷൻ അത് ചെയ്ത് വരുമ്പോൾ വി വിൽ ഗെറ്റ് എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു 2y എന്ന് കിട്ടി. ദറ്റ് ഈസ് മ്യൂ ടി പ്ലസ് ടി സ്ക്വയർ ഇ റേസ് ടു മ്യൂ ടി പ്ലസ് ടി സ്ക്വയർ സിഗ്മ സ്ക്വയർ ബൈ 2ൽ ടിക്ക് ഞാൻ എത്ര സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. സോ ടിക്ക് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. നെക്സ്റ്റ് ജനറലായിട്ട് ഇത് പറയുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം? എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് റേസ് ടു ആർ എന്ന് പറയുന്നത് ചെയ്തു വരുമ്പോൾ നമുക്ക് കിട്ടും എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു ആർ വൈ എന്ന്. ദാറ്റ് ഈസ് എക്സ്പെക്റ്റേഷൻ ഓഫ് ഇ റേസ് ടു ആർ വൈ എന്ന് പറയുമ്പോൾ വി ക്യാൻ സേ ദാറ്റ് ടിക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? ആർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. സോ എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് റേസ് ടു ആർ ഈസ് എക്സ്പെക്റ്റേഷൻ ഓഫ് മ്യൂ ആർ പ്ലസ് ആർ സ്ക്വയർ സിഗ്മ സ്ക്വയർ ബൈ 2 എന്ന് കിട്ടും. ഇനി നമുക്കതിൽ നിന്ന് വേരിയൻസ് കണ്ടുപിടിക്കാം. വേരിയൻസ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് സ്ക്വയർ മൈനസ് എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് ദ ഹോൾ സ്ക്വയർ ആണ്. സോ നമുക്കറിയാം എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ഇ റേസ് ടു മ്യൂ ടി പ്ലസ് ടി സ്ക്വയർ സിഗ്മ സ്ക്വയറിൽ ടീന് 2 കൊടുത്തു. എക്സ്പെക്റ്റേഷൻ ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ടിക്ക് 1 കൊടുത്തു. ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എഴുതി. ദെൻ ഹോൾ സ്ക്വയർ ഉണ്ട്. അത് ചെയ്യുമ്പോൾ എ റേസ് ടു എക്സ് ദ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ റേസ് ടു 2x ആണ്. സോ 2x 2 കൊണ്ട് അകത്ത് മൾട്ടിപ്ലൈ ചെയ്തു. ആൻഡ് കോമൺ എടുക്കാൻ പറ്റുന്നത് ഇ റേസ് ടു 2 മ്യൂ പ്ലസ് സിഗ്മ സ്ക്വയർ. കോമൺ എടുത്ത് കഴിയുമ്പോൾ ഫസ്റ്റ് ടേമിൽ ഒരു ഇ റേസ് ടു സിഗ്മ സ്ക്വയറും സെക്കൻഡ് ടേമിൽ -1 കിടക്കും. സോ ഇനി മ്യൂ 3 കണ്ടുപിടിക്കാം. മ്യൂ 3 കണ്ടുപിടിക്കാൻ നമുക്ക് റോ മൊമെൻറ്റിൻ്റെ ഫോർമുല അറിയാം. മ്യൂ 3 ഡാഷ് മൈനസ് 3 മ്യൂ 2 ഡാഷ് മ്യൂ 1 ഡാഷ് പ്ലസ് 2 മ്യൂ 1 ഡാഷ് ദ ഹോൾ ക്യൂബ്. ഞാൻ ഇതിനകത്തെല്ലാം മ്യൂ 3 ഡാഷും മ്യൂ 2 ഡാഷ് മ്യൂ 1 ഡാഷ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം, എല്ലാം ഇയുടെ പവറിലാണ്. സോ എന്ത് ചെയ്താൽ മതി? ഇ റേസ് ടു എക്സ് ഇൻറ്റു ഇ റേസ് ടു വൈ എന്ന് പറഞ്ഞാൽ ഇ റേസ് ടു എക്സ് പ്ലസ് വൈ ആണ്. സോ ആ ഒരു ചെറിയ ഇതിൽ അതുപോലെ എ റേസ് ടു എക്സ് ദ ഹോൾ റേസ് ടു എൻ എന്ന് വെച്ചാൽ എ റേസ് ടു എൻ ഇൻറ്റു എക്സ് ആണ്. സോ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തേർഡ് സ്റ്റെപ്പിലേക്ക് കിട്ടും. ആൻഡ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഐ ക്യാൻ ടേക്ക് കോമൺ ഇ റേസ് ടു 3 മ്യൂ പ്ലസ് 3 സിഗ്മ സ്ക്വയർ ബൈ 2 കോമൺ എടുക്കാം. എടുത്ത് കഴിയുമ്പോൾ ബാക്കി വരുന്നത് ഇ റേസ് ടു സിഗ്മ സ്ക്വയർ 6 സിഗ്മ സ്ക്വയർ ബൈ 2 മൈനസ് 3 ഇ റേസ് ടു 2 സിഗ്മ സ്ക്വയർ ബൈ 2 പ്ലസ് 2 ആണ്. അതിൽ ഞാൻ ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്ത് എഴുതി കഴിയുമ്പോൾ ആൻഡ് ദ മ്യൂ 3 ഈസ് ഒബ്റ്റൈൻഡ് ആസ് ദിസ്. ആൻഡ് സിമിലർലി അതേപോലെ തന്നെ മ്യൂ 4ഉം എനിക്ക് ചെയ്യാൻ പറ്റും. ദെൻ ദാറ്റ് വിൽ ഗെറ്റ് ലൈക്ക് ദിസ്. ഇനി ബീറ്റ 1 എന്ന് പറയുന്നത് സ്ക്യൂനെസ്സിൻ്റെ മെഷറാണ്. മ്യൂ 3 സ്ക്വയർ ബൈ മ്യൂ 2 ക്യൂബ്. ഞാനത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിൽ ഹോൾ സ്ക്വയർ ദറ്റ് ഈസ് ഇ 3 സിഗ്മ സ്ക്വയർ മൈനസ് 3 ഇ റേസ് ടു സിഗ്മ സ്ക്വയർ പ്ലസ് 2 ദ ഹോൾ സ്ക്വയർ എന്ന് പറയുന്നതിനെ താഴെയുള്ളതിനെ ഇതിനെ നമുക്ക് ഇ റേസ് ടു സിഗ്മ സ്ക്വയർ ആ രണ്ട് ടേമിൻ്റെ പ്രോഡക്റ്റായിട്ട് എഴുതാം. സോ അത് നമ്മളെ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ പ്രോഡക്റ്റായിട്ട് എഴുതിയത്. നിങ്ങൾ അതിനെ ഡിവൈഡ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സോ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവസാനം എനിക്ക് കിട്ടുന്ന ആൻസറാണ് എന്ത്? ദാറ്റ് ഈസ് ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഇ റേസ് ടു 6 സിഗ്മ സ്ക്വയർ ഇ റേസ് ടു 3 സിഗ്മ സ്ക്വയർ മൈനസ് 3 ഇ റേസ് ടു സിഗ്മ സ്ക്വയർ പ്ലസ് 2 എന്ന് പറയുന്ന ആ ടേമിനെ ഞാൻ എന്ത് ചെയ്തു? ഇ റേസ് ടു സിഗ്മ സ്ക്വയർ മൈനസ് 1 കൊണ്ട് ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കി, അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന്. സോ ആ ഒരു ട്രാൻസ്ഫോർമേഷനാണ് അവിടെ അപ്ലൈ ചെയ്തത്. ആൻഡ് ദ ലാസ്റ്റ് ആൻസർ വിൽ ബി ലൈക്ക് ദസ്. ആൻഡ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോർമോൺ ഡിസ്ട്രിബ്യൂഷൻ പോസിറ്റീവ്ലി സ്ക്യൂഡ് ആയിരിക്കും. സിമിലർലി നമ്മൾ ബീറ്റ 2 കണ്ടുപിടിക്കുന്നു. ബീറ്റ 2 കണ്ടുപിടിക്കുമ്പോൾ അതും ഇതുപോലെ മ്യൂ 4 ബൈ മ്യൂ 2 സ്ക്വയർ. മ്യൂ 4 നമ്മൾ കണ്ടുപിടിച്ചു, മ്യൂ 2 നമ്മൾ കണ്ടുപിടിച്ചു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഓക്കെ, ആൻഡ് ഇതിൻ്റെ പ്രത്യേകത എം എക്സ് ടി എക്സിസ്റ്റ് ചെയ്തില്ല. കാരണം എന്ത് ചെയ്യില്ല? ദസ് വിൽ നോട്ട് ബി ഇൻ്റഗ്രൽ വിൽ നോട്ട് ബി കൺവേർജൻറ്റ്. ആൻഡ് വാട്ട് ആർ ദ യൂസസ് ഓഫ് എ ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ? ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ഷേപ്പ് കൊണ്ട് തന്നെ അതിന് വീബിളിനുള്ള എല്ലാ ആപ്ലിക്കേഷനും അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. നോർമലി ഡിസ്ട്രിബ്യൂഷനുമായിട്ട് വളരെയധികം നേച്ചറിൽ റിലേറ്റ് ചെയ്ത് കിടക്കുന്നത് അത്രയും അടുത്ത് കിടക്കുന്ന ഒരു ഡിസ്ട്രിബ്യൂഷനാണ് എന്ത്? ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ശരിക്കും പറഞ്ഞാൽ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ പല ഇൻസ്റ്റൻറ്റുകളിൽ നോർമൽ മീൻസ് പോസിറ്റീവ് വാല്യൂസ് മാത്രമുള്ള സമയത്ത് നോർമലിന് പകരം കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് എന്ത്? ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഏറ്റവും കൂടുതൽ ഇത് അപ്ലൈ ചെയ്യുന്നത് പ്രൈസ് ഇൻഡെക്സ് മീൻസ് അനാലിസിസ് ഓഫ് പ്രൈസസിന് ആണ്, ഫിനാൻസിലാണ്.
അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻസ് കൂടുതൽ സെർച്ച് ചെയ്യുക. ആൻഡ് റിട്ടേൺ ഓഫ് അസറ്റ്സ് എപ്പോഴും ഫോളോ ചെയ്യുന്ന ഡിസ്ട്രിബ്യൂഷൻ ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും. സോ യൂസസ് ഓഫ് ലോഗ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ മേ ബി such a lot.